हलो फ्रेंड्स वेलकम बैक टू सलीस लाइफ स्टाइल इन वीडियो और पुडिंग रेसीपी आटो उड़े वाले एलुपाइट पुडिंग अलग कहान ना टेस्टी आईटर पुडिंग वाइलिटा ते अलिपर पुडिंग कुछ नष्टों वाले एलुपाणु वीडियो आदम अवश्यम इोले बौल पुडिंग सैटान बौल अलोट अलपं डेसिगेट कोकोनट तेना पुड़ी इतना या कड़ी वांगीतरा वीटी ते ते ब्लैक ब्राउन भाग कल शेम मिक्सलिट अब पानी चुदाय कलर मारा रीती वर्तेड़ता मूँ इत ना पुडिंग सैटान ट्रेल अड़ी भागत एल भागत वरिद्ल नमें डेसिगेट कोकोनट पात्र भागतिटे नमुक मी अड़ेक आवश्यक पाल कुएक नमक पाना आवश्यक अलोटे ना फु फाट मिल्क और काल लिटर मिल्क यानिवेड़े वेलिका पा वे वो पा अगर टेस्ट वेलिका कूड़ा टेस्ट काल लिटर उड़े ना चूड़ी वरटे पा चाई चूड़ी वह इन इोटे अर कपोम कंडेंस्ड मिल्क चेर्त कंडेंस्ड मिल्क कुछ पंचसार और अंजा टेबल स्पून चेर्त मूँ अमेम नलविक नलचे अल मिक् आवश्यम टेबिस्पून कॉर्नफ्लावर टेबिस्पून अलोट और टेबिस्पून मिल पापी इत ऑप्शन चेर्तुता मे कुछ कुछ पालोच नलव कट्टन रीती नमक कल की नमें पापी कॉर्नफ्लोर नलव कलंगी वह ई कल की मिक्स तिचि पालोट नमुक कुछ नलव अयो नलव इलाक नलव इलाक अलग पेट कटा ई समय ग्यास लो फ्लेम प्रत्येक श्रद्धि इतने पा नलव धिकाई वर नलव इलाक नलव पेट कटा मधु बैलेंसान अल्प उपड़ी चेत और धिकाव आवश्यक आ कॉर्नफ्लवर पचमण पे नमुक ई रीती मूट और धिकाव आवश्यक नमुक ग्यास ऑफ ना सैटे वैचिगेट कोकोनट ट्रे कुछ नलोण टाप्त इतने ना फ्रिज वे आवश्यम इतने चुदाई सैटी शेम फ्रिजिलो वाऊँ इन वा अड़ लेयर तैयार नोक अड़ लेयर सैटान इोले अर कप विपिंग क्रीम ना तुत विपिंग क्रीम नलव नमक बीटेड़क अल बौल अलोटे विपिंग क्रीम इोटक नलव बीटेड़क क्रीम नलव पदे नमक और कलर भंगी की वैंड और ड्रोप सूपर रेड कलर चेर्त ऑप्शन वे चेत वाइट कलर मे इतना नमुक और ड्रोपड़क
ഇനി ഇതിലോട്ടെ മധുരമുള്ള വിപ്പിംഗ് ക്രീമാണെങ്കിൽ ആദ്യം ചേർക്കേണ്ടത്, അധികം മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീമാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം നല്ലവണ്ണം വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലിൻ്റെ മിക്സാണ്. അത് നല്ലവണ്ണം സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിതിൽ വാനില എസൻസ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. നിങ്ങൾ ഈ പാലൊന്ന് കുറുക്കിയെടുക്കുമ്പോൾ വാനില എസൻസ് ഒരു ടീസ്പൂൺ കൂടെ ചേർത്തിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. ഇനി ഈ സെറ്റായ ഇത് നല്ലവണ്ണം സെറ്റായി വന്നിട്ടുണ്ട്. അതിന് സെറ്റായ ഇതിലോട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം വീറ്റ് ചെയ്തത് ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം എല്ലാ ഭാഗത്തും ഒരേപോലെ ലെവൽ ചെയ്ത് കൊടുക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഫസ്റ്റ് ലെയർ നല്ലവണ്ണം സെറ്റായതിനു ശേഷം മാത്രമേ ഈ സെക്കൻഡ് ലെയർ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അത് മേലേക്ക് ഇങ്ങനെ വരും. അതുകൊണ്ട് ഫസ്റ്റ് ലെയർ നല്ല സെറ്റായതിനു ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ വിപ്പിംഗ് ക്രീം ഇട്ട് നല്ലവണ്ണം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടെ നമ്മൾ നേരത്തെ ഇട്ടിരിക്കുന്നത് പോലെ കുറച്ച് ഡിസ്ഗ്രേറ്റഡ് കോക്കനട്ട് ഇതുപോലെ മേലെ ഇട്ട് തൂക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഒന്ന് രണ്ട് മണിക്കൂർ ആയിട്ടുണ്ട്, പുഡിംഗ് ഒക്കെ നല്ലവണ്ണം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പൊളിയായിട്ടുള്ള പുഡിങ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ് ആണിത്. നല്ലവണ്ണം സെറ്റായി വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.